ഏയ് എങ്ങോട്ടാ പോകുന്നത്? ആഹാരം കഴിച്ചതിന് ശേഷം നിങ്ങളുടെ കൈകളും വായും വൃത്തിയായി കഴുകണം. വരൂ, നമുക്ക് ബാത്റൂമിലേക്ക് പോവാം. നിങ്ങൾ വൃത്തിയായി കഴുകുന്നുണ്ടോ എന്ന് ഞാനും കൂടി ഒന്ന് നോക്കട്ടെ. ബാത്റൂം അഥവാ കുളിമുറി. കുളിക്കാനും കാലും മുഖവും കഴുകാനും നാം കുളിമുറി ഉപയോഗിക്കുന്നു. ബാത്ടബ്, ചരിഞ്ഞു കിടന്നുകൊണ്ടോ അല്ലെങ്കിൽ നന്നായി വിശ്രമിച്ചുകൊണ്ടോ കുളിക്കാനായി ഉപയോഗിക്കുന്ന ഒരു വസ്തുവാണ് ബാത്ടബ്. വാട്ടർ ഹീറ്റർ, കുളിമുറിയിൽ ഈ വാട്ടർ ഹീറ്ററിലൂടെയാണ് ചൂടുവെള്ളം ടാപ്പിലൂടെ പുറത്തേക്ക് വരുന്നത്. ഷവർ, കുളിക്കുമ്പോൾ തലയ്ക്ക് മുകളിൽ നിന്നും വെള്ളം തെറിപ്പിക്കുന്ന ഒന്നാണ് ഷവർ. പലർക്കും ഷവറിൽ കുളിക്കുവാൻ വളരെ ഇഷ്ടമാണ്. ബാത്ത് ടവൽ അല്ലെങ്കിൽ തോർത്ത്, കുളിച്ചതിന് ശേഷം ദേഹം തുടച്ചു വൃത്തിയാക്കാൻ ഉപയോഗിക്കുന്ന തുണിയാണ് തോർത്ത് അഥവാ ബാത്ത് ടവൽ. ടൂത്ത്പേസ്റ്റ് അഥവാ ദന്തചൂർണം, മൂലികകളോ അല്ലെങ്കിൽ രാസവസ്തുക്കളോ കൊണ്ടുണ്ടാക്കുന്ന പശ പോലെയുള്ള ഒരു വസ്തുവാണ് ടൂത്ത്പേസ്റ്റ്. പല്ല് തേച്ച് വൃത്തിയാക്കാൻ ഇത് ഉപയോഗിക്കുന്നു. ടൂത്ത്ബ്രഷ്, ടൂത്ത്ബ്രഷിന്റെ കൂർത്ത അഗ്രങ്ങൾ ഉപയോഗിച്ച് ടൂത്ത്പേസ്റ്റ് കൊണ്ട് തേച്ച് പല്ലുകൾ വൃത്തിയായി സൂക്ഷിക്കാം. സോപ്പ്, സോപ്പ് ദേഹത്ത് തേച്ച് കുളിക്കാനും തുണികൾ അലക്കുവാനുമാണ് നാം ഉപയോഗിക്കാറുള്ളത്. ഷേവിംഗ് ക്രീം, പശ പോലുള്ള ഇത് പതയുന്ന ഒരു വസ്തുവാണ്. മുഖം ഷേവ് ചെയ്യുമ്പോൾ ഇത് തേച്ചിട്ടാണ് ചെയ്യാറുള്ളത്. വെന്റിലേറ്റർ, സാധാരണയായി കുളിമുറിയുടെ ചുമരിന്റെ മുകളിലായി ഇത് പിടിപ്പിക്കാറുണ്ട്. കാറ്റ് കടക്കാനുള്ള ഒരു വഴിയാണിത്. ഇതിലൂടെ ഉള്ളിലുള്ള ചൂടുകാറ്റ് പുറന്തള്ളപ്പെടും, നല്ല ശുദ്ധവായു അകത്തേക്ക് പ്രവേശിക്കുകയും ചെയ്യും. ടാപ്പ് അഥവാ പൈപ്പ്, ലോഹം കൊണ്ടോ പ്ലാസ്റ്റിക് കൊണ്ടോ ഉണ്ടാക്കിയിട്ടുള്ള പൈപ്പ് അഥവാ ടാപ്പിലൂടെയാണ് വെള്ളം വരുന്നത്.